സയ്യിദ് മുഹമ്മദ് ഷരീഫുൽ മദനി ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ് തങ്ങളുടെ ദർബാർ ഉള്ളാൾക്ക് മാത്രമല്ല ഇടീ ദക്ഷിണ കന്നഡ ജില്ലയ്ക്ക് ഒരു അഭയ കേന്ദ്രം ഇട്ടിട്ട് ഒരു സഹായ കേന്ദ്രം ഇട്ടിട്ട് നല്ല നിങ്ങളുടെ കമ്മിറ്റി ആക്കിയിട്ട് കടത്തിയിരാതെ ഈ കമ്മിറ്റിയിൽ നിന്റെ കൊണ്ട് എതിരായിട്ടുണ്ട് ഞങ്ങൾക്ക് ചൊല്ലുന്നത് സാധ്യത കാരണം 3.5 വർഷമായിട്ട് ഒരു ഗ്രൂപ്പ് എടികേരെ സുധാരിച്ച് കിട്ടും മുന്നാണ്ട് ഒരാൾക്ക് എടുത്ത് അങ്ങ് അതാക്കിയാറ് അങ്ങ് ഇതാക്കിയാറ് നീ എന്താക്കിയാറ് ഞങ്ങൾ അങ്ങനെ കാരണം അർജുൻ്റെ ഉള്ളതാണ് ചൊല്ലുന്നത് കാരണം അങ്ങനെ ഞങ്ങൾ ആടൽക്കാക്കപ്പെട്ടുകൊണ്ടിരുന്ന പുറത്തു വക്കുരമാ അല്ലെങ്കിൽ ഗവൺമെന്റുമാ അല്ല അങ്ങനെ ജമാഅത്തിലെ വജാക്കൊന്നു ചൊല്ല പ്രയത്ന ഒരു സുന്നത്ത് ജമാഅത്തിൽ അടിവച്ച് നിൽக்கிறேன் ആരും അത് ഇഷ്ടപ്പെടാത്ത വിഷയം. ഉദാഹരണത്തിന് ഞാൻ നിങ്ങളുടെ ചൊല്ലുന്നത് അണ്ട് നമുക്ക് ശമ്പളം മുടക്കി എന്തെങ്കിലും എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. സയ്യിദ് മുഹമ്മദ് ഷരീഫുൽ മദനി ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ് തങ്ങളുടെ പേര് ഡിലീറ്റ് ആക്കി ഒരേ ഒരു കാരണത്തിന് എത്തിച്ചത്. സയ്യിദ് മുഹമ്മദ് ഷരീഫുൽ മദനിന്റെ പേരിൽ സയ്യിദ് മദനി അറബിക് ട്രസ്റ്റ് ചൊല്ലി ഇന്നത്തെ ഇസ്ലാമിക് ബോർഡ് ഓഫ് ഇന്ത്യ സയ്യിദ് മദനി തങ്ങളുടെ പേര് മാറ്റി ഞങ്ങളെ ഓരാട്ട സയ്യിദ് മദനി തങ്ങളുടെ പേരിടത്തോളം ഞങ്ങൾക്ക് ശമ്പളം വേണ്ട. അത്തരം നീ കമ്മിറ്റി പോകുന്നുണ്ടല്ല, നീ ആടൽക്കാക്കണ്ടല്ല, നീ ഇതിന് പോറിച്ചൊന്നല്ല, സയ്യിദ് മദനി തങ്ങളുടെ പേര് അത് ഇടറിച്ചൊന്ന് മാറും. എപ്പോഴും സയ്യിദ് മദനി ഞങ്ങളെ പേരിട്ടാറ് അതിൽ പിന്നെ ഞങ്ങൾക്ക് ശമ്പളം തരും. ഇണ്ടാ സയ്യിദ് മദനി തങ്ങളുടെ പേരിൽ കിതാബാക്കിയ ഒരു കാരണത്തിൽ ഞങ്ങൾക്ക് ശമ്പളം വേണ്ടാന്ന് ചൊല്ലി നക്കലി സുന്നിമാർ ഞങ്ങൾ അർച്ചനാക്കുന്നു. ഇതെല്ലാം ചെറിയ വിഷയമല്ല. സയ്യിദ് മദനി തങ്ങളുടെ പേരിൽ കിതാബാക്കിക്ക് ഞങ്ങൾക്ക് ശമ്പളം വേണ്ടാന്ന് ചൊല്ലി നക്കലി സുന്നി ഇങ്ങനെ സുന്നിച്ചു നോക്കുമ്പോൾ ഞങ്ങൾക്ക് സാധ്യമില്ല. ഇങ്ങനെ സുന്നിച്ചു നോക്കുമ്പോൾ സാധ്യമില്ല. സയ്യിദ് മദനി തങ്ങളുടെ പേരിൽ കിതാബാക്കിയ ആരെങ്കിലും കേരളത്തിൽ ഒരു അടിമയ്ക്ക് ചെയ്യുകൂ ഉള്ളാൾക്ക് സയ്യിദ് മദനി തങ്ങളെ അംഗീകരിക്കരുത്. ഞങ്ങൾക്കത് സാധ്യമില്ല. ആ ഒരു കാരണത്തിന് ഞങ്ങൾ സ്വന്തം സിലബസിലൊക്കെ സയ്യിദ് മദനി തങ്ങളെ പേര് ഇതിക്ക് ഞങ്ങൾക്ക് കിതാബുകൾ പേര് മദനി തങ്ങളെ പേര് പറഞ്ഞ കാരണം ഞങ്ങൾക്ക് ശമ്പളം വേണ്ട. அதுக்கு ஒரு கிதாபுல் தப்புண்டு கிதாபாக்கிறாரு நீங்க காய்ச்சல் கொடுத்தாங்க சகாபி அல்சனி പിന്നെ സമസ്ത ആലിമീങ്ങൾ പൈസ ദാരിന് നിങ്ങൾ രണ്ട് ഭാഗത്തെ ആലിമീങ്ങളെ കൂട്ടിയിട്ട് അയച്ചിരുന്ന കിതാബാക്കി മാത്രമല്ല രണ്ട് ഭാഗത്തെ കാവിമാർ അംഗീകാരാക്കിയാൽ പിന്നെ കിതാബിൽ നിങ്ങൾ പിടിക്കടക്കുക. നിങ്ങൾക്ക് ഉള്ളാൾക്ക് പഠിക്കും യോഗ്യത്തില്ലാത്ത താജുള്ള പേര് ചൊന്തു ഇന്ന് പൈസ ചില മൊയിലാക്കന്മാർ സക്കാപ്പിന്റെ പേരുള്ളവും ഇന്ന കിതാബ് മദനി തങ്ങളെ കോളേജിൽ പഠിക്കുമെന്ന് യോഗ്യത്തില്ല. താജുള്ളവരുടെ കയ്യിൽ സനത് പാത്രങ്ങൾക്ക് യോഗ്യത്തില്ലാത്തവനും ഇന്നവും കിതാബിന്റെ പേര് അവഹേളനാക്കിക്കൊണ്ടുണ്ട്. ഓർക്ക് എന്ത് യോഗ്യത ഉണ്ടോ? ഒരു യോഗ്യതയില്ല. ഏതോ ഇൻഷാ അല്ലാഹ് താജുൽ ഉലമ സയ്യിദ് മദനി തങ്ങളുടെ പൊരുത്തത്തിൽ കിതാബ് ഞങ്ങൾ ആക്കിയ മാത്രമല്ല 3.5 വർഷത്തിൽ ഞങ്ങളെ അംഗീകരിക്കുന്ന എല്ലാ മദ്രസിലും ഒക്കെ ചന്തത്തിൽ പഠിച്ചോണ്ടില്ല. ഈ ചൊല്ലവുണ്ട് വേദികളുള്ള മോണ് കൂടെ കിതാബ് പഠിച്ചോണ്ടുണ്ട്. ചൊല്ലവുണ്ട് വേദികളുള്ള മോണ് കൂടെ കിതാബ് പഠിച്ചോണ്ടുണ്ട്. മാത്രമല്ല ഇങ്ങനെ അണ്ടറിലുള്ള ചില മൊയിലാക്കന്മാർ ആ കിതാബിൽ പഠിപ്പാറ്റോണ്ടുള്ള ചെയ്യാവില്ല. ആ കിതാബിൽ അവയർനാക്കും പഠിപ്പാറ്റാറ് ഏതോ അതിന്റെ വിഷയത്തിൽ നാം മുന്നോട്ട് പോയി. പിന്നെ ഫാറൂഖ് അല്ലാ ചൊന്ന പോലെ സയ്യിദ് മദനി തങ്ങളുടെ ദർബാർ അത് ഉള്ളാൾ തങ്ങളുടെ ആസ്തി അത് ഉള്ളാൾ തങ്ങൾക്ക് മാത്രം അല്ലാത്ത ആർക്കും അത് കിട്ടുക സാധ്യമില്ല. കിട്ടുക നമ്മൾ വിടുകയില്ല. ഇന്നലെ ഗൾഫിനോട് മെസ്സേജ് കണ്ടിട്ട് എങ്ങനെ ഉള്ളാൾക്ക് ആരെങ്കിലും ഒരു ആടത്തെ എടുക്കുക ബണ്ടുണ്ടായി അതിൽ ജീവ കൊടുക്കുക ഒരു സന്ദർഭം വന്നിട്ട് നാം മുന്നോട്ട് എൻജോയോട് മെസ്സേജ് കട്ടെ മാസാല അങ്ങനത്തെ പാലക്കാരൻ ഇരിക്കുന്നുണ്ടല്ലേ. നീ ഇവിടെ ആരും കൂടിനാടി ആ പിന്നോത്തരം കൊണ്ട് ഇവിടെ ആരും പേടി പാട്ടില്ല. ഇവിടെ ആരും പേടിത്തരുമില്ല. ഇനി ഇതിനായിട്ട് അപ്പുറത്തൊന്നും കൂടെ പേടിച്ചിട്ടുമില്ല. അത് ഉള്ളാൾ തന്നെ ദർബാർ ഉള്ളാൾ തന്നെ അതിന് വേണമായ വ്യവസ്ഥ. ഞങ്ങളുടെ അഭിപ്രായ വ്യത്യാസമില്ല. ഞങ്ങൾക്ക് ചുറ്റിയിരിക്കാം. പിന്നെ മൂന്നാമത്തെ അവിടെ കൂട്ടമൂടെ അത് നടക്കുന്ന വിഷയമല്ല. ഉള്ളാളത്തെ ഈ ഒരു ധാർമ്മിക കേന്ദ്ര ധാർമ്മിക വിദ്യാഭ്യാസത്തിന് മാത്രമുള്ള സയ്യിദ് മദനി തങ്ങളുടെ ദർബാർ ഈ ദർബാർ ദക്ഷിണ കന്നഡ ജില്ലയ്ക്ക് അവർ അഭയ കേന്ദ്രം എല്ലാവരും കൊടുക്കുന്നു. ഞാനിപ്പോൾ നീ ചൊന്ന പോലെ ചൊന്ന പോലെ കമ്മിറ്റി കൊടുത്ത് പോയപ്പോൾ വില്ലാസ അവിടെ മീറ്റിംഗ് ആവും. വില്ലാസിൻ്റെ ഒരു ലിസ്റ്റ് കൊണ്ട് അധ്യക്ഷര കാശിൽ കൊടുത്ത കാശ് 75,000 80,000 1,00,000 ഫാറൂഖ് കൊണ്ട് ഇത്
കാശ് കൊണ്ടുകൊണ്ട് ആൾ കൊണ്ടുണ്ടാകും. കറണ്ട് ബില്ല് കെട്ടവും ഗെറ്റില്ലാത്തോ, മക്കളെ ഫീസ് കെട്ടവും ഗെറ്റില്ലാത്തോ, അതേപോലെ ഔട്ട് റേഷൻ കൊണ്ടുപോകും തിന്നവും ഗെറ്റില്ലാത്തോ, ക്യാൻസർ സീകളും ബാക്കിന്റെ TV സീകളും ഡെങ്കിയും അതിലും ഇതും എന്തിലും ಅಡ್ಮಿಟ್ ಡಿಸ್ಚಾರ್ಜ್ ಆಗೋಗಳು ಗತಿಯಿಲ್ಲದೆ ಆ ಮನುಷ್ಯಮಾರು ಬಂದು ಕೂಡ ಕೇಟಂಗಾಗಿ ಅಧ್ಯಕ್ಷರ ಅಧಿಕಾರದಲ್ಲಿ ಜೆಂಡಾ ಇರುತ್ತದೆ ಕೀಳು ಅದರಲ್ಲಿ ಗಣನೀಯ ವ್ಯವಸ್ಥೆ ಏನು ಕೊಡ್ತದೆ ಅದ್ರ ಮುಂಬೈ ತನಕ ಬರ್ತದೆ ಅದರ ವ್ಯವಸ್ಥೆ ಹಾಕಿಲ್ಲ. ಅದು ಮಾತ್ರ ಅಲ್ಲ, ಪಾವತಿ ಹೆಣ್ಣು ಮಕ್ಕಳಿಗೆ 12,000 ರೂಪಾಯಿ ಕೊಡ್ತೋದು, ಕ್ಯಾನ್ಸರ್ ಸೀಕರಂಗೆ ಅರ್ಜಿ വെച്ചിട്ടുണ്ടെങ്കിൽ 10,000 രൂപ കൊടുത്തോളുണ്ട്. അതല്ലാതെ അർജി വെച്ചിട്ടുണ്ടെങ്കിൽ 5,000 രൂപ കൊടുത്തോളുണ്ട്. ഇതായിട്ട് മതം തങ്ങളെ കാസ് ഇങ്ങനെ വിതരണം ആയിട്ടുണ്ട്. ഇത് എല്ലാവരും മുൻപിൽ അത് ഇന്ന റസീദാക്കിയതല്ല. പണ്ടത്തെ ഇബ്രാഹിം അതിൽ പിന്നത്തെ ഇബ്രാഹിം കനച്ചൂർ മോണാക്ക അതിൽ പിന്നെ ഇന്ന് ഞങ്ങളുടെ ഭക്തിയുടെ ഭർത്താവ് അന്താക്കും ഇന്ന് റഷീദാക്കും. ഇതെല്ലാം പാരമ്പര്യത്തിൽ പറഞ്ഞിട്ടുള്ള ഈ കച്ചറ വ്യവസ്ഥ. അതല്ലാതെ എക്സ്ട്രാ കച്ചവടം ആരും ആക്കുന്നില്ല, അത് ആക്കുക ആവുന്നു. ಈ ಒಂದು ಅವಸ್ಥೆ ಈ ಒಂದು ದರ್ಬಾರಿಗೆ ನನ್ನ ಗೌರ್ಮೆಂಟ್ಗೆ ಒಪ್ಪು ಮುಖಾಂತರ ಗೌರ್ಮೆಂಟ್ಗೆ ಕೊಡ್ಕೊಂಡು ಒಂಚೊಂದು ಪ್ರಯತ್ನ ಆಗ್ರೆ ನಕಲಿ ಮಹಿಳಾಕ ಮಾಡ ನಕಲಿ ರಾಯತ ಉಮರಾಕ ಮಾಡ നിങ്ങൾക്ക് അത് യോഗ്യതുണ്ടാ ഊർത്തെ ഉള്ളാളത്തെ മൈസരങ്ങളെ ദൂരമുണ്ട് പാറക്കുള്ള ചെന്ന പോലെ ഇണ്ട് ഞങ്ങളെ കച്ചാട്ട എവിടേക്ക് എത്തുകൊണ്ട് ഞങ്ങൾ എവിടേക്ക് എത്തും വിചാരിച്ചിരമാ ഞങ്ങളെല്ലാവരും കഴിഞ്ഞ ശനിയാഴ്ച അത് മുന്നത്തെ ശനിയാഴ്ചകളുടെ ഒരു തീരുമാനം പറയുമ്പോൾ ഞങ്ങളെല്ലാവരും അമ്പലത്തിലിരുന്നു. കാരണം ബാബരി മസീദ് ഏതാവരാണ് ബാബരി മസീദ് അത് ലാസ്റ്റ് അങ്ങനെ ഭൂമി ഇങ്ങനെ ഭൂമി ഏതോ ഒരു രൂപത്തിൽ തീരുമാനം. ഇത് എന്തുകൊണ്ട് ബാബരി മസീദ് ഇങ്ങനെ അതിൽ ഡീപ് ചർച്ച ആക്കേണ്ടി അന്നത്തെ കച്ചാട്ടായിക്കൊണ്ട് ഞങ്ങൾ മനസ്സിലാക്കി. അതെല്ലാം കൊടുത്ത് ചിക്കമംഗളൂർ ഞങ്ങളെല്ലാം സിയാർത്തിന് പോയിട്ടുണ്ടാ ജാവുകൽ ബാബരോട് അതേപോലെ ചിക്കമംഗളൂർ ബാബാ പൊട്ടിക്കേരി ഇന്ന് ബാബാ പൊട്ടിക്കേരി അവസ്ഥ എന്തിന് ഇടീ ഇരുമ്പുര വേലിട്ടുണ്ട്. കാരണം എന്തിന് ഞങ്ങളെ കച്ചാട്ടമായിട്ടിരിക്കുന്ന അഭിയായിരിക്കും. അതെല്ലാം പോട്ടു എൻ്റെ കൂടെ ലൈൻ്റെ പണ്ടല്ല ഞങ്ങൾ ഉമ്മരെ അടിച്ച് ഞങ്ങളെ ചെന്നുകൊണ്ടിരുന്നാണ്. അവിടെ ഉറൂസായിട്ട് അവിടെ അങ്ങനെ ആയിട്ട് ഇങ്ങനെ ഇന്ന് കാലം സിയാർത്തിൽ സീമിതായിപ്പോ അതിനെ പറഞ്ഞ പൈസ ഗവൺമെന്റ് ഇട്ടുള്ളൂ. അതേ അവസ്ഥ ക്രമേണ ഉള്ളാർക്ക് വരല ചൊല്ലി സാധ്യത. ഈ നമ്മുടെ കച്ചാട്ട ഈ ഞങ്ങളെ ഒಟ್ಟಿಗೆ ಮೂಳುದೋದ್ರು ನಾವು ಮೂಳುದ್ರೆ ಎದುರಿக்கிறವನಲ್ಲ, ಮದನಿ ತங்களை ಎದುರಿக்கிறವನಲ್ಲ. ഞങ്ങൾ ಒಟ್ಟಿಗೆ ಮೂಳುದೋದ್ರು ഞങ്ങൾ ಒಟ್ಟಿಗೆ ಕುತುಬೇಕು ಹೋದ್ರು ಸುಣ್ಣಿ ಚೊಂದು ಬೇರುಳ್ಳ ಹಾಕಿದ್ರೆ ಇದು ಗವರ್ಮೆಂಟ್ ಹಿಡ್ಕೊಂಡು ಚೊಂದು ಆಸೆ ಪಡ್ತು. ನನ್ನ ಬಿರ್ಸದ ಉಮ್ಮ ಮಾಡು ಪ್ರತ್ಯೇಕ ದ್ವಾರ ಹಿಂಗಂತೆ ಹಾಳು ಮಾಡು ಅಲ್ಲಾಹು ಅಲ್ಲಾಹು ആർക്കും ഹിദായത്ത് കൊടുക്കാൻ സാധിക്കും. പിന്നെ ഹിദായത്ത് കൊടുക്കുന്നതും കല്ലിട്ട് കാണിക്കുന്ന അഭിയായിരിക്കും ചൊന്നെങ്കിൽ ഹിദായത്ത് നാട്ടാത്ത പോലെ ഇംഗ്ലീഷിനുള്ളത് ഞങ്ങൾ ಬೇಜಾರು ಚೊಲ್ಲೆ. ಕಾರಣ ಇನ್ನು ನಾನು ಈ ಸ್ಟೇಜಿಗೆ ಬರೋದು ಮದನಿ ತನ್ನ ಕಾರಣ ಅಂದು ನಾನು ಬಿಸಿಲು ಅಲಿಕು ಹೋದ್ರೆ ಮದನಿ ತನ್ನ ಕಾಸು ಇಂದು ನನ್ನ ವಯಸ್ಸಿರಲ್ಲೇ ನನ್ನ ಕಾರಣ ಯಾಕೆ ವಯಸ್ಸಿರಲ್ಲ ಅದು ಎಲ್ಲರೂ ಮದನಿ ತನ್ನ ವಯಸ್ಸಿದ್ರೆ ಮದ್ರಸ ಬರ್ತೀವಿ ಅಲ್ಲ ಅಂತ ಒಟ್ಟಗೂ ಸಾಧ್ಯ ಇಲ್ಲ. ಅನಂತ ದರ್ಬಾದ್ರೆ ಇನ್ನು ನನ್ನ ಗೌರ್ಮೆಂಟ್ ಕೊಡಬೇಕು ಪ್ರಯತ್ನ ಆಗ್ತದೆ. ಇಂದು ಬಂದು ಮುಸ್ಲಿಮ್ ಬೇರುಳ್ಳೆ ಇಬ್ರಾಹಿಂ ಅವ್ನು ಎಂದೂ ಆಕಟ್ಟು ಅವನೋட ನಾನು ಚೊನ್ನೆ ಮಾಡಿದೆ ಇನ್ಮೇಲೆ ಬಂದಪ್ಪ ನಿಮಗೆಲ್ಲ ಗೊತ್ತಿತ್ತು ಕೂಡ ಬಂದೆ ಅವನು ಮೂನೇನಾದ್ರು ಒಂದು ಎಟ್ಟಾಗಿದ್ದುಕೊಂಡ ಇಲ್ಲಂಟಿ ಅವನು ಏನು ಪತ್ರ ಅವ್ನು ಫೋಟ ಬಂದಿದ್ದ ಅದರಲ್ಲಿ ಡೌಟ್ ಇದೆ. ಕಾರಣ ಇದ್ರ ಅನುಭವ ನೇರ ಅನುಭವ ನನಗೆ 26 ಜಾವು ACP ಕೇರನಾಯ್ತು ಜೊತೆಗೆ ಅವನ ಲೈವ್ ಉಂಟು ഒരാൾ 2-3 പോലീസിനും വന്നപ്പോ ഇവിടെ ബീഗിടെ പടുത്തപ്പോ ഞാൻ കാതിൽ ചൊന്നെ എന്നെ കൂടെ ബീഗിട്ട് പോയ വന്ന് സലാമത്താവല്ലേ. അതേപോലെ പാറക്കുള്ളത് മറന്നു കണ്ട് അത് എന്തിനാ അവർക്ക് കിട്ടും അത് കിട്ടും മാത്രമല്ല. റീസെൻ്റായി ഒരു വർഷത്തിന് മുന്നിലാണ് ഒരു ആലിനെ കോർട്ട് വീട്ടാലിട്ടത് ജമീർ അഹമ്മദ് റൌത്ത് ഇത് വഖഫ് എടുക്കണമെന്ന് പ്രതിഭಟನೆ ആഗ്രഹിച്ച ചില ആലിമിക്കും കൂടെ അതിൽ അനുഭവം അനുഭവിച്ചത്. ನಾನು ಅದನ್ನು ವಿಸ್ತಾರ ಆಗಬಲ್ಲೆ. ಇದು ಹತ್ತಿರ ದರ್ಬಾರ್ ನೀವು ವಿಚಾರಿಸಿದ್ದಾರೆ ಇದು ಒಂದು ಅಧಿಕಾರದ ಮೇಲೆ ತಿಮ್ಮಕ್ಕವರು ಅಧಿಕಾರ ನನಗೆ ಬೇಡ. ಉಲ್ಲಾಸ ಕೈ ಈವರು ಸೊತ್ತು ಉಲ್ಲಾಸ ಕೈಯಲ್ಲಿ ಇಟ್ಟರು ನಂಗೆ ಅಧಿಕಾರ ಪುರುಷರಿತ್ತು ಪುರುಷರು 6 ಗಂಟೆ 6 ಬಂದು ಇದು ಉರುಸರು ಬಿಡೋರು ಇನ್ನು ಅದಕ್ಕೆ ಮುನ್ನಲ್ಲೇ ನಮ್ಮಲ್ಲ ನಾನು ಬಂದು ಅದೆಲ್ಲ ಪ್ರಶ್ನೆ ಕೂಡ 6 ಗಂಟೆಗೆ ರಸೀದಾಜಪ್ಪ ಕೋಟೆ ಬಂದು ಸ್ಪೀಚ್ ಆಗಿ ಮುಂಚೆ ಕೂಡ 6 ಗಂಟೆಗೂ ஒரு உள்ளாத்தண்ட கையில் ஏற்பாட்டிதல்லான்ட்டு நான் போகல ಅಲ್ಲಿ ಎവിടെ ಬಿಟ್ಲ ತಗೊಂಡ ಅಲ್ಲಿ ಇಲ್ಲಿ ಭಿನ್ನೋಡ್ತೇನೆ ಅವನ ಕೈಯಲ್ಲಿ ಕೊಡ್ಬೋದು. ನಾನು ರೆಡಿ ಇಲ್ಲ ಕೊಡ್ತಿರಲಿಲ್ಲ. ಅಯಲ್ ಮಾತ್ರ ಅಲ್ಲ ಇಡೀ ಉಳ್ಳಾಲ ಈ ಲೈವ್
எல்லாத்தையும் நான் சொல்றேன். ரஷீதாஜும் 55 கமிட்டி எல்லாம் உள்ளாத்துள்ள யதார்த்த அஹ்லு சுன்னத் வல் ஜமாஅத் ಪ್ರತಿಯೊಬ್ಬರು ಇದು ರಶೀದಾಜಿನ ಕೂಡ ರಶೀದಾಜಿನ ಕಮಿಟಿಯ ಕೂಡ ಉಂಡು ಚೊಂಟು ಎಲ್ಲರೂ ಶಪಥ ಹಾಕಿದ್ದಾರೆ. അതുകൊണ്ടു 6 ಬಂಡೆ ಉಣಾಗ್ತದೆ. ನಾನು ಚೊನ್ನಪ್ಪ ಚೊಂಟು ಇದೆಲ್ಲ ನೀ ಚೊಲ್ಲೇದು ನಂಡು ಚೊನ್ನ నాకు కడితే ఉండి చొల్లుచుంటు నా చొన్న కోలి కాదుబాట ముట్టుకు కాదికి కోలి చావులే కాదుబాట చావులే కడితే ఉన్నోడు వేసి తెచ్చిరా కుడుంగులు ఎన్ని నాచుంది ఆలోచన కొంచెం ఆయన ಅದು ನಾಟಿಲ್ಲ ಕಾರಣ ವಾರಗುಲಾಜಿನ ಎಲ್ಲರೂ ఆయన ಮುಳುಗಿದ್ದು ಇದೊಂದು ఆయనకి ಕಷ್ಟ ಅವನಿಗೆ ಇದು ఆయన ಮುಳುಗುದು ತೀಯೈತಿ ಆವತ್ತು ನಾ ಚೊನ್ನದು ಯಾರೈತಿರ್ತೀರಿ ನಾನು ಇಂದು ವಿಶೇಷ ಯಾರು ಚೋಡೋಕೊಂಡ ಇನ್ಶಾಲ್ಲ ರಶೀದಾಜಿ ಬೇಡಮಾಯಬಲ್ಲ ಚೋಡು నాకు అవకాశం ಎಲ್ಲ ఆడಳಿತ ಸಮಿತಿಗೂ అదే మన ఉత్సాహం నాకు నన్ను చెబుతారు నాకు చెయ్య బాగుంటుంది నాకు ఇప్పటికే అస్సలాము అలైకుం వరహ్మతుల్లాహి